ഹലോ കൂട്ടുകാരെ, വാഷിംഗ് മെഷീൻ്റെ ഡ്രെയിൻ പൈപ്പ് പൊട്ടുകയോ അല്ലെങ്കിൽ നാശമോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ചേഞ്ച് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ വാഷിംഗ് മെഷീൻ്റെ ബാക്ക് സൈഡിലുള്ള ആ ഒരു കവറിങ് ഉണ്ട്, അതിൽ 4 ഭാഗത്തും സ്ക്രൂ ഉണ്ട് കേട്ടോ. അത് നമ്മൾ ആദ്യം റിമൂവ് ചെയ്യണം. അപ്പോൾ സ്ക്രൂ നമുക്ക് അഴിച്ചെടുക്കാം. അപ്പോൾ ആ 4 മൂലക്കിലും അതുപോലെ നടുഭാഗത്തൊക്കെ ആയിട്ടുള്ള സ്ക്രൂകളൊക്കെ നമ്മൾ അഴിച്ചു. ഇനി നമുക്ക് ആ ഒരു മൂടി പതിയാനിങ്ങനെ എടുക്കാം. അപ്പോൾ ആ മൂടി എടുത്തു കഴിയുമ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മുടെ ഡ്രെയിൻ പൈപ്പ് കണക്റ്റ് ചെയ്തിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വീട്ടിലത്തെ ഡ്രെയിൻ പൈപ്പ് പൊട്ടി, അതുകൊണ്ട് ആണ് നമ്മളത് ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ഡ്രെയിൻ പൈപ്പ് അധികം ഇളകാതിരിക്കാനായിട്ട് ഒരു ഗ്യാപ്പിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ ഗ്യാപ്പിൽ നിന്ന് ആദ്യം വെടിയിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ, ആ പൈപ്പ് കണക്ട് ചെയ്തിട്ടുള്ള ഭാഗം, അത് തിരിച്ചിട്ട് ഊരാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഊരാ, അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ടൈറ്റായിട്ട് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു സ്ക്രൂ ഡ്രൈവർ അങ്ങനെ വെച്ചിട്ട് ആ മുകൾ ഭാഗം പതിയെ ഒന്ന് ഇളക്കിയിട്ട് ഇതുപോലെ ഗ്യാപ്പാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ അതൊന്ന് അടർത്തി കൊടുക്കണം. അങ്ങനെ അതൊന്ന് അടർത്തി അത് കുറച്ചൊന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് നമുക്കിങ്ങനെ ഈസി ആയിട്ട് ഊരിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആ പൊട്ടിയ പൈപ്പ് നമുക്കതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് ആ ഒരു വേസ്റ്റ് പൈപ്പ് നമ്മൾ പൊട്ടിയിട്ടുള്ളത് മാറ്റി. ഇനി നമുക്ക് ഡ്രെയിൻ പൈപ്പ്, വാഷിംഗ് മെഷീൻ്റെ ഡ്രെയിൻ പൈപ്പ് ആയിട്ട് ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിക്കാം. ഔട്ട്ലെറ്റ് പൈപ്പ് എന്ന് പറഞ്ഞിട്ട് കിട്ടും, വാഷിംഗ് മെഷീൻ ഔട്ട്ലെറ്റ് പൈപ്പ്. അപ്പോൾ അത് വാങ്ങിയതിന് ശേഷം നമുക്കിനി ആ കവർ ഓപ്പൺ ചെയ്ത് അതെടുക്കാം. അപ്പോൾ ആ പൈപ്പിൻ്റെ ഒരറ്റത്ത് ആ പൈപ്പ് കൊളുത്തിടാനുള്ളൊരു ഭാഗമുണ്ട് കേട്ടോ. അതല്ലാതെ അതിൻ്റെ ഓപ്പോസിറ്റ് അറ്റാണ് നമുക്ക് വേണ്ടത്. ആ ഭാഗം എടുത്തിട്ട് നമുക്ക് നേരത്തെ നമ്മൾ പൈപ്പ് ഊരിയെടുത്ത ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തോട്ട് ഇത് കണക്ട് ചെയ്ത് വെക്കണം. അതൊന്ന് തിരിച്ച് നമ്മളത് ടൈറ്റ് ചെയ്ത് കണക്ട് ചെയ്ത് വെക്കുക. അങ്ങനെ കണക്റ്റ് ആക്കിയതിന് ശേഷം നമ്മൾ ആ പൈപ്പൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഇളകാതിരിക്കാനായിട്ട് ചെറിയൊരു ഗ്യാപ്പിനുള്ളിലേക്ക് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ആദ്യം തന്നെ കണ്ടു. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഇതുപോലെ ഇങ്ങനെ പൈപ്പ് അതിലേക്ക് ഇങ്ങനെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കാം. അധികം പണിയൊന്നുമില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡ്രെയിൻ പൈപ്പ്, ഔട്ട്ലെറ്റ് പൈപ്പ് നമ്മൾ ഫിറ്റ് ചെയ്തു. ഇനി നമ്മൾ ആദ്യം ഊരിയെടുത്തിട്ടുള്ള ആ ഒരു വാഷിംഗ് മെഷീൻ്റെ ബാക്ക് ഉണ്ടല്ലോ, ആ ബാക്ക് കവറ് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ പതിയെ ഉള്ളിലോട്ട് ഇങ്ങനെ ചെറുതായി ഒന്ന് കയറ്റി വെക്കണം കേട്ടോ. അങ്ങനെ കയറ്റി കറക്റ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ എടുത്തിട്ടുള്ള സ്ക്രൂകളെല്ലാം ഇട്ട് ടൈറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പൈപ്പിൻ്റെ ഒരറ്റം ഞാൻ പറഞ്ഞില്ലേ കൊളുത്തിടാനായിട്ട്, അത് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ബാക്കിൽ തന്നെയുണ്ട് കൊളുത്തിടാനുള്ള ഭാഗം. അപ്പോൾ അവിടെ കൊളുത്തി വെക്കാം. ഇനി ആ റിമൂവ് ചെയ്തിട്ടുള്ള സ്ക്രൂകളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. ഡ്രെയിൻ പൈപ്പൊക്കെ വാഷിംഗ് മെഷീൻ്റെ ഡ്രെയിൻ പൈപ്പ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട് അല്ലെങ്കിൽ പൊട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ ഇനി വേറെ ആരെയും വിളിക്കുന്നു വേണ്ട, വളരെ ഈസി ആയിട്ട് നമുക്ക് തന്നെ മാറ്റാവുന്നതുള്ളൂ കേട്ടോ. ഇതിപ്പോൾ കുറേ പേർക്ക് അറിയുന്നത് തന്നെയായിരിക്കും, എന്നാൽ അറിയാത്തവർ കൂട്ടുകാരും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.